കാല് നോക്കുന്നു അതിനാ. വിശേഷതകളുടെ നിറകുടമായി പൂരം കൂടുവാൻ എഴുന്നള്ളി വന്നവൻ, പെരുമയാർന്ന ശീലങ്ങളും തികവിന്റെ ശാന്തതയും തന്നോട് ചേർത്ത ഗജരാജവിള ശിവനാരായണനും സാരഥിമാർഗം ആനയടി പൂരത്തിന്റെ പെരുമയിലേക്ക് നിറനിറയുന്ന ആരവങ്ങൾക്ക് ആഘോഷത്തിന്റെ സായന്തനം ആരവം സമ്മാനിക്കുമ്പോൾ ഇനിയിതാ കടന്നു വരുന്ന തെക്കൻ നാട്ടിലെ മറ്റൊരു കേവൻ കാണുന്ന കാഴ്ചയിൽ തന്നെ ഏത് മനസ്സും കീഴടക്കുവാൻ പോകുന്ന വേറെ താനചന്തം ഊണാട്ടുകര പാടുന്ന സൗന്ദര്യത്തിന്റെ ഗതരൂപം ഗണപതി പ്രിയൻ വഴുവാടി കാശിനാഥൻ. പാട്ടുകൾ മുഴങ്ങും ഓണാട്ടുകരയുടെ മണ്ണിൽ നിന്നും പൂരങ്ങളുടെ നാട്ടിലേക്ക് ആവേശമായി കടന്നു വന്നവൻ, പേരെടുത്ത അനവധി പൂരങ്ങൾക്ക് താരമായി നിറയുവാൻ തീരെ മടിക്കാതെ ചെന്നവൻ. അതെ, കാഴ്ചയിലെ സൗന്ദര്യഭാവം കൊണ്ട് ഏതൊരു മനസ്സും
പൂരത്തിന്റെ വഴിപാടായി വിഷ്ണു ലോകം രാജസേനൻ. പൂരങ്ങളുടെ പൂരത്തിന് വരെ അലങ്കാരത്തിന്റെ പാദമുദ്ര പതിപ്പിച്ചവൻ വിഷ്ണുലോകം രാജസേനനും സാരഥിമാർക്കും ആനയടി പെരുമയിലേക്ക് സ്വാഗതം, സുസ്വാഗതം. ഭഗവാന്റെ പൂരം കൂടുവാൻ വരുന്നുണ്ട് മറ്റൊരാന സ്വന്തം. മണ്ണിൽ പിറന്ന വീരന്മാരിൽ മാതംഗ പെരുമയുടെ ഇല്ല പെരുമ തൊട്ടവൻ സുരേഷ് കുമാർ പടിപ്പുരയ്ക്കൽ കിഴക്ക് താമാക്കുളം സമർപ്പിക്കുന്ന വഴിപാടായി കടന്നു വരികയാണ് ഗജരാജൻ പടിഞ്ഞാറേ മഠം ശങ്കരൻ. ചേളൂർ സഹ്യപുത്രന്മാരുടെ ചെവിയാട്ടത്തിന് കാവൽ നിൽക്കുന്ന മലയാളക്കരയുടെ എണ്ണം പറഞ്ഞ സൗന്ദര്യം കടന്നു വരികയാണവൻ. നാഗമാണിക്യം പുത്തൻകുളം കേശവൻ. അതെ, അഴകിന്റെയും സ്വഭാവ മഹിമയുടെയും ചരിത്രവും വിശ്വാസവും കഥകൾ പറയുന്ന മണ്ണിലേക്ക് ഇതാ കുതിരസംഘം വാറ ജംഗ്ഷൻ ആനയടിയുടെ അതെ ആറ്റിങ്ങൽ കൊല്ലംപുഴ തിരുവാറാട്ടുകാവ് കാളിദാസൻ ആനയടി തമ്പുരാന്റെ മണ്ണിലേക്ക് വരികയാണ്. ഇനിയുള്ള നാളിലെല്ലാം ആവേശത്തിന്റെ ഘടിയുമായി തിരുവിതാംകൂറിന്റെ മണ്ണിൽ താനുണ്ടാകുമെന്ന് തെളിയിച്ചവൻ വരികയാണ്. തനിക്കായി പ്രാർത്ഥന ഒരുക്കുന്ന ധീരസാരഥി ശാർക്കര ബിജുവിന്റെ കൈയും പിടിച്ചു കടന്നു വരികയാണവൻ. വംശപരമ്പരകളുടെ പരദേവതയായ തിരുവാറാട്ടുകാവ്
കൂട്ടം കടന്നു വരുമ്പോൾ ഇതാ ഒരു നായകനും വരവായി കൂട്ടരെ. ആരെങ്കിലും ആരെല്ലാം അണിനിരന്നാലും ഏതെല്ലാം അവതാരങ്ങൾ ഉണ്ടായാലും തോമയിൽ കൂട്ടത്തിന് ഒരു നായകൻ മാത്രം. തോമയിൽ കൂട്ടം കൈവിടാത്ത, തോമയിൽ കൂട്ടത്തിന് കൈവിടാത്ത ഒരേ ഒരു നായകൻ, ഐശ്വര്യത്തിന്റെ മുഖശ്രീയുമായ നായകൻ, ദീപരാജ മലയാളത്തിലെ ഇതിഹാസ തുല്യമായ ചരിത്രമുള്ള നായകൻ. ഇവൻ അഴകിന്റെ
ദൂതമായി കടന്നു ചെന്ന കൊല്ലം നാട്ടുകാരൻ തെക്കൻ നാട്ടിൽ നിന്നാലും വടക്കൻ നാട്ടിലേക്ക് ചെന്നാലും ആരാധകരെ കാത്തിരിക്കുന്ന വിഷ്ണു ഉത്സവത്തിന്റെ പുത്തൻ പ്രതീക്ഷകൾക്ക് അർത്ഥം നൽകുന്ന താരസൂര്യൻ തെക്കിന്റെ യുവരാജ പ്രജാപതി കരിമണം വിഷ്ണു. ദേവചൈതന്യത്തിന്റെ നാമധേയം ഞാനോളം ഉയർത്തുവാൻ ഭൂമികണ്ട താരരാജമലമതി വരുന്നു. സഖ്യസൗന്ദര്യത്തിന്റെ തനതുമൂർത്തി ഭാവങ്ങളെ തന്റെ മേനിയിൽ ആവാഹിച്ചു കുടിയിരുത്തി അഴകിന്റെ നേർരൂപം വരുന്നു. തനിക്കുതാൻ പോകുന്ന വേദികളിൽ മാത്രം അവതാരമുകൊണ്ട് തെക്കൻ കേരളത്തിന്റെ ഹൃദയത്തിൽ ചിരപ്രതിഷ്ഠ നേടിയവൻ. അതെ, ആനയടി പൂരത്തിലേക്ക് ഇതാ ഈ പുരാവംശത്തിലേക്ക് നാളെ ആനച്ചെട്ടും പകരുവാൻ നടയമരങ്ങൾ ഇറപ്പിച്ചു വരികയാണവൻ. ശ്രീ മഹാദേവന്റെ പ്രിയനായ താമരക്കുടിയിൽ വരുന്ന താരനായകൻ ഋതപത്മരാജ വിനാടിയാൻ താമരക്കുടി വിജയൻ. വാദങ്ക ജന്മങ്ങൾ നിറഞ്ഞു നിന്ന് മയ്യനാടന്റെ ഇന്നത്തെ മഹനീയ താരകവും വരികയാണ്. മയ്യനാടന്റെ മണ്ണിൽ നിന്നും ആഘോഷങ്ങളെ സ്വീകരിച്ച വടക്കുംനാഥന്റെ മണ്ണിൽ ആരവങ്ങൾ ഉയർത്തി കടന്നു വരികയാണ്. താരങ്ങളെ ഊട്ടി വളർത്തിയ തൃശൂരിന്റെ മണ്ണിൽ തങ്കത്തിളക്കത്തിന്റെ പൊൻപ്രഭ നിറയ്ക്കുവാൻ വരികയാണ്. വടക്കൻ മണ്ണിൽ ജനിച്ച് മലയാള ഭൂമിയിലെത്തി പൂരങ്ങളുടെ കോടികാത്തവൻ ഇതാ വന്നു ചേർക്കുകയാണ്. മയ്യനാടന്റെ നാമം കേരളത്തിൽ കിടക്കുന്ന ചക്രവർത്തി ഗജരാജ മാണിക്യ കുലപതി മയ്യനാട് അരുണിമ പാർത്ഥസാരഥി. വീരനായകൻ ഇതാ ആനയുടെ പൂരപ്പെരുമയിലേക്ക് വരികയാണ്. ആമ്പാടി മഹാദേവൻ വരികയാണ്. ഇതാ ഈ പുണ്യഭൂമിയിലേക്ക് വന്നു ചേരുന്നു. ഈ സാരഥിമാരുടെ കയ്യം പിടിച്ച് ഉത്സവാഘോഷത്തിന്റെ ആവേശം ഒരു നാടിനെ ഒന്നാകെ പുറകോടിയിൽ എത്തിച്ചു നിർത്തുമ്പോൾ ഇനിയിതാ വീരപ്രതാപിയായി വരികയാണ് ഒരുവൻ. അക്ഷരനഗരിയുടെ ആൺപിറന്നവൻ ശ്രേഷ്ഠൻ ഉണ്ണിപ്പിള്ളി ഗണേശൻ. ഇതാ തന്റെ പ്രിയ സാരഥിമാർ നെട്ടത്തടം സാലിയുടെ കൊല്ലം ഷോളാലിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് വരികയാണവൻ. വടക്കൻ മഴക്കാടുകൾ ജന്മം കൊടുത്ത മലയാള മണ്ണിന്റെ മടിത്തട്ടിൽ വന്നെത്തിയ ഉത്തമ സൗന്ദര്യം പെരുമുഖ കാന്തി കൊണ്ടും പെരുമയേറുന്ന സ്വഭാവ രീതികൾ കൊണ്ടും ആരാധകർ തിരുനാട്ടിലെ ഇന്നത്തെ തലയെടുത്ത് ഉണ്ണിപ്പിള്ളി ഗണേശനും സാരഥിമാർക്കും ആനയടി പൂരപ്പെരുമയിലേക്ക് സ്വാഗതം. കാലത്തിന്റെ ആഘോഷത്തിന് തമ്പുരാന്റെ മണ്ണരികിൽ നിൽക്കുമ്പോൾ ഇതാ വരികയാണ് ഇളം കൊല്ലൂരിന്റെ വാദന്റെ യൗവനം ഗജരാജ കില്ലാടി ഇളം കൊള്ളൂർ കൊച്ചു ഗണേശൻ. തന്റെ പ്രിയ സാരഥി കാവനാട് കണ്ണന്റെ കയ്യം പിടിച്ചു വന്നെത്തുന്നു ആനയടിയിലേക്ക്. മഹിമകൾ നിറയുന്ന മലയാളക്കരയിലേക്ക് മലനാട് കടന്നെത്തിയ യുവശ്രീമാൻ കാവലായി വാഴുന്ന സത്യചൈതന്യ സ്വരൂപിണിയുടെ നാമധേയം ഇവലോകത്തിടിവെഴുത്തുമാക്കി തീർത്ത പൊന്നാൻകുട്ടി തന്റെ നല്ല കാലത്തിൽ നേരം കുറിച്ച് തമ്പുരാട്ടിയെ വണങ്ങി വടക്കുംനാഥന്റെ മണ്ണിലെ ചൈത്രയാത്ര നടത്തിയവൻ. പൂർണ്ണത്രയീശന്റെയും തൃപ്രയാർ ദേവരുടെയും തിരുവമ്പാടി കണ്ണന്റെയും ശീവേലിയെടുത്ത് മികച്ച പൂരക്കാലങ്ങളിലേക്ക് കടന്നു വരികയാണവൻ. വേദികളുടെ ആവേശമാകുവാൻ വീരസ്വത്തോടെ വന്നെത്തുന്ന യുവകുമാരൻ ദേവവേദാന്ത സ്മൃതികൾ ഇറങ്ങുന്ന വൈഷ്ണവ ഭൂമിയിൽ അചഞ്ചലമായ വിശ്വാസ സങ്കല്പത്തിന്റെ തങ്കത്തിരകൾ ഇറമ്പുന്ന നേരതീര കടന്നു വരുന്നു ഭക്തപ്രഭാതൻ വഞ്ചിമുക്കിന്റെ ഗജരാജകുമാരൻ ഉണ്ണിയപ്പ
ദൈവത്തിന് പ്രിയമേറുന്ന നാട്ടിൽ ഉണ്ണി ഗണപതി വാഴുന്ന മണ്ണിൽ സുന്ദര നിമിഷങ്ങൾ സമ്മാനിച്ചു വാഴുന്നവൻ കൊട്ടാരക്കരയുടെ മാനസപുത്രൻ മന്ത്രികുമാരൻ യുവരാജാവ് കീഴൂട്ട് ശ്രീകണ്ഠൻ. ആനയടിയിൽ ചരിത്രം രചിക്കുവാൻ വരികയാണ് യുവരാജാവ്. സുഖസിദ്ധമായ ശൈലി കൊണ്ടാണ് പ്രേമികളുടെ മനസ്സിൽ ഇടം നേടിയ ഉത്തമ യുവരാജൻ. തമിഴക മഹിമയുടെ നിലയ്ക്കാത്ത സൗന്ദര്യവും പേര് പിറവി കണ്ടവൻ. ആനകൾ അനവധി അരങ്ങുവാടുന്ന കീഴൂട്ട് തറവാട്ടിലെ ഇന്നത്തെ തമ്പുരാൻ സാക്ഷാൽ കീഴൂട്ട് വിശ്വനാഥനോടൊപ്പം കൊട്ടാരക്കരയുടെ മണ്ണടക്കി ഭരിക്കുന്നവൻ. ഭക്തപ്രഹ്ലാദ വംശികൾക്ക് ഭഗവാനായി സമ്മാനിക്കുന്ന പൂർണ്ണതയുടെ നേർരൂപം മന്ത്രികുമാരൻ. കാലം കടക്കുന്നവരും കീർത്തിയും കൂടെ കൂട്ടി കരിവീര കേരളത്തിന്റെ അഭിമാനമാകുവാൻ ഒരുങ്ങുന്ന യുവതേരാളി. തെക്കും വടക്കും ഒരുങ്ങി പൂരപ്പെരുമകിൽ തന്റെ പേരും എഴുതി ചേർക്കുമെന്ന് തെളിയിക്കുവാൻ ഇതാ മീനാട് വിനായകന്റെ സോദരൻ വരുന്നു, യുവരാജകുമാരൻ. വരവിനായി ആനയടിയില കാത്തിരുന്ന നിമിഷമൊരുങ്ങുകയായി. ആനപ്രിയനായ ആനയടി തമ്പുരാന്റെ ആരോമൽ പുത്രനായി പിറന്നവൻ വന്നു ചേരുന്നു. ഇതാ ആനയടി തമ്പുരാന് ശിരസിൽ പീഠമൊരുക്കി വന്നെത്തി പെരുമാളന് തണ്ടോമനെ അവതരിക്കുന്നു. ഇവർ ആനയടിക്കാരുടെ സ്വന്തം, ആനയടി ദേവരുടെ സ്വന്തം നരസിംഹപ്രിയൻ. സാക്ഷിയാകുമ്പോൾ പ്രായത്തിന്റെയും മണിയറിവിന്റെയും ഒന്നാമനായി സാരഥി ഹരിപ്പാട് വിജയേന്ദ്രന്റെ കൈയും പിടിച്ചുകൊണ്ടിതാ തന്റെ നാഥനെ ശിരസിൽ എഴുന്നള്ളിച്ചു വരികയാണപ്പോൾ നിയോഗത്തിന്റെ നായകത്വം വഹിക്കുവാൻ നരസിംഹസ്വാമി തെരഞ്ഞെടുപ്പിലേക്ക് കടന്നു വന്ന അതേ അപ്പു വരികയാണ്. എവിടെ തന്റെ പാദം പതിയുന്നത് അവിടം നരസിംഹശോഭയാൽ നിറയ്ക്കുന്ന നരസിംഹനാശനായ അപ്പു നാട് വാഴുവാൻ താൻ ഇവിടെയുണ്ടെന്ന് താരമൂല്യം കൊണ്ട് തെളിയിച്ചതാ കടന്നു വരികയാണ്. ആനയടിയപ്പ് നരസിംഹപ്രിയൻ ആനയടി ദേവസ്വം അപ്പു. കാലത്തിന്റെ വീരപുത്രനായ അവതാരം കൊണ്ട തെക്കൻ തമ്പുരാൻ തെക്കൻ കേരളത്തിന്റെ ഏറ്റവും വലിയ ഗജമേള നയിക്കുവാൻ താരങ്ങളിൽ താരമായി തന്റെ തട്ടകത്തിൽ നെഞ്ചും പിടിച്ചു നിൽക്കുന്ന അപ്പുവിത ഇവിടെ നായകനായി നിൽക്കുവാൻ ഈ പുണ്യഭൂമിയിലേക്ക് വരികയാണ് ആനയടി ദേവസ്വം അപ്പു. ഈ നാടിനും ഇവിടുത്തെ ദേവനും ഒരുപോലെ പ്രിയമാർന്നവൻ. യോഗത്തിന്റെ മൂന്നക്ഷരം കൊണ്ട് നരഹരി ദേവന് പാദപൂജ ചെയ്യുവാൻ വന്നവൻ. അണിനിരക്കുന്ന പുരുഷാരത്തെ ആവേശത്തിന്റെ പരകോടിയിലേക്ക് എത്തിച്ചെഴുന്നള്ളി വരികയാണവൻ. തെക്കൻ കേരളത്തിലെ ഏറ്റവും വലിയ ഗജമേളയുടെ അമരക്കാരൻ ആനയടി തമ്പുരാന്റെ ആരോമൽ പുത്രൻ സാക്ഷാൽ നരസിംഹപ്രിയൻ ആനയടി ദേവസ്വം അപ്പു. നഗരിയുടെ പതിവുകാരനായ തെക്കൻ തമ്പുരാൻ കാളിപ്രിയ ഗജരത്നം ഗജശൃംഖൻ തടത്താവിള രാജശേഖരൻ ഇടം കൂട്ടായി ഗജമഹിമ കൊണ്ടും ചരിത്ര പെരുമ കൊണ്ടും നേടിയെടുത്ത തിരുവല്ലയുടെ താരത്തമ്പുരാൻ സാരഥി തെന്നട ബിജുവിന്റെ കരങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് ആനയടി പൂരം കൂടുവാൻ വന്നു ചേർന്നു. കന്നഡ നാടിന്റെ സൗന്ദര്യ മഹിമയിൽ കയറി തുലാമഴ പെയ്യുന്ന മലയാളം പെരുമയിൽ കാലുകുത്തിയവൻ. മീനച്ചിലാറിന്റെ തീരത്തു നിന്നും നാടന്റെ പെരുമയുടെ ഈറ്റില്ലമായ തിരുവല്ലയിലേക്ക് ചേക്കേറിയവൻ. കളഭം തെളിവിച്ച് സ്വീകരിച്ച ശ്രീ വല്ലഭേശ്വരന് അഴകിന്റെ പൂർണ്ണതകളെ തിരികെ സമ്മാനിച്ചവൻ കലിയുഗ സുന്ദര ശ്രേഷ്ഠൻ ചുരൂർമഠം രാജശേഖരൻ. രാജൻ രാജാതിരാജൻ
രാജസൂയം. കണ്ണുനിറയെ കണ്ടിട്ടും മതിവരാത്തവർക്കായി ധർമ്മരക്ഷയൊരുക്കുന്ന രാജസൂയം. 1000 സൂര്യന്റെ ഐശ്വര്യപ്രഭയുമായി അങ്ങ് കോടനാട് രചിച്ച രാജസൂയം. കോടനാടും കോട്ടയുമം കടന്ന് പേടിയില്ലാതെ പടനയിച്ച രാജസൂയം. പൂരത്തിന്റെ പാറമേൽ കാവിലമ്മയുടെ നെടുമ്പേറ്റി തുടങ്ങിയ രാജസൂയമാണിത്. ഉത്രാളിയിൽ ഉത്തമനായി നിന്ന് ഉത്തരം കൊടുത്തവന്റെ രാജസൂയമാണിത്. ചെമ്പൂത്രയിൽ ചെന്ന് ചെമ്പട്ടണിഞ്ഞ തമ്പുരാട്ടിയ ചന്തത്തിൽ ശിരസിലേറ്റിയ രാജസൂയം. നവമിക്ക് നായകനായ അഗ്രഹാര വീഥികളിൽ അവതാരമാടിയവന്റെ രാജസൂയം. അലങ്കാരത്തിന്റെ അവസാന വാക്കായി മണ്ണിൽ ഉദിച്ചവന്റെ രാജസൂയം. അതെ, ഇതാണ് ിന്റെയും ആരെയും മയക്കുന്ന മികവിന്റെയും മാനസ്വരൂപം ഇതാ. സാക്ഷാൽ ഭൂലോക സിംഹരാജൻ വൈകുണ്ഠേശ്വര പ്രിയ സൂര്യ തേജസ് നവലോക സുന്ദര ചക്രാധിപതി പാമ്പാടി രാജ. നിനക്കും നിന്റെ സാരഥിമാർഗം ആനയടി പൂര പെരുമയിലേക്ക് സ്വാഗതം. തന്റെ പ്രിയ സാരഥിമാരായ പാരശ്വരി ശുങ്കന്റെയും